ഹയോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കാണുന്ന സ്പെഷ്യൽ എഫക്റ്റ് ലിറിക്കൽ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞുതരാം. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ശബ്ദം മ്യൂട്ട് ഇരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലിലും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ, അതായത് എഫക്റ്റിൻ്റെ ഒരു ലിങ്ക് മാത്രമേ ആവശ്യമുള്ളൂ. അതായത് ആ ഫോട്ടോയ്ക്ക് നമ്മൾ ബ്ലിങ്ക് ചെയ്യുന്ന എഫക്റ്റ് കാണാനുള്ള വൈറ്റ്, ആ എഫക്റ്റ് കിട്ടാനായിട്ടുള്ള എഫക്റ്റും പിന്നെ മൂവിങ് എഫക്റ്റിന് വേണ്ടി മാത്രമുള്ളതാണ്. ബാക്കിയെല്ലാം സ്റ്റാർട്ടിംഗ് മുതൽ ലിറിക്സ് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത്, സ്റ്റാർട്ടിംഗ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞുതരുന്നതായിരിക്കും. ആദ്യം തന്നെ ആപ്ലിക്കേഷൻ എടുത്തിട്ട് താഴെ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് 9:16 റെസൊല്യൂഷൻ സെലക്ട് ചെയ്യുക. ഫുൾ എച്ച് ഡി ആക്കിയ ശേഷം ഫ്രെയിം റേറ്റ് ഒരു 30, അതുപോലെ തന്നെ ബ്ലാക്ക് ആയിട്ടോ വൈറ്റ് ആയിട്ടോ ഏത് ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിലും സെലക്ട് ചെയ്യുക. അതിനുശേഷം ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് നമുക്ക് ആദ്യം തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഫോട്ടോ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക, ഗ്യാലറി കിടക്കുന്ന ഏതെങ്കിലും 4K ആയിട്ടുള്ള ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഫുൾ സ്ക്രീൻ ആക്കാനായിട്ട് മുകളിൽ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഫിൽ കോമൻസ് ഷെയ്ഡ് ക്ലിക്ക് ചെയ്യുന്നത് സ്ക്രീൻ ഫിറ്റായിട്ട് ലഭിക്കുന്നതാണ്. നേരെയാക്കാനായിട്ട് മൂവ് ഓൺ ട്രാൻസ്ഫർ ചെല്ലുക. മൂന്നാമത് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് സൂം ചെയ്യാനും ഫസ്റ്റിലത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നേരെയാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഓൾറെഡി ഔട്ട്പുട്ടിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്യുകയാണ്. അതായത് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മീഡിയ ചെല്ലുക, നമ്മുടെ ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഔട്ട്പുട്ട് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. എക്സ്ട്രാക്ട് ഓഡിയോ എന്ന് ക്ലിക്ക് ചെയ്യുന്നത് വീഡിയോയും ഓഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്ന ഓഡിയോ മാത്രം ലഭിക്കുന്നു. അതിനുശേഷം ഫോട്ടോയിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. എൻഡിങ് വരെ എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഫോട്ടോയും സോങ്ങും ഒരേ ലൈനിൽ തന്നെ ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാം. ബീറ്റ് മാർക്ക് ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഓരോ ലൈന് എവിടെ വെച്ച് കട്ടാണ്, നെക്സ്റ്റ് ലൈൻ എവിടെ വരെ വേണമെന്ന് വളരെ ഈസി ആയിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ബീറ്റ് മാർക്ക് ഇടുന്നുണ്ട്. ജസ്റ്റ് ടൈം പോകുന്നതും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ റെഡ് മാർക്ക് വീഴുന്നതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് എൻഡിങ് വരെ ചെയ്യുക. ഞാൻ സ്റ്റാർട്ടിങ് കുറച്ച് മാത്രമേ കാണിച്ച് തരുന്നുള്ളൂ. എൻഡിങ് ഇനം കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ലിറിക്സ് എഴുതി കൊടുക്കാം. പറ്റുന്നവർ എഴുതി കൊടുക്കുക, അല്ല എങ്കിൽ ഗൂഗിൾ എടുത്ത ശേഷം നമ്മൾ ലിറിക്സ് സോങ് കൊടുക്കുക. ലിറിക്സ് എന്ന് എടുത്തി കൊന്ന് ഏതെങ്കിലും വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് കോപ്പി എടുത്ത് നോട്ട് പാഡി സേവ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് വെച്ചതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ലൈന് ലോങ് പ്രസ് ചെയ്ത ശേഷം കോപ്പി എടുക്കുന്നു. കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുത്തിട്ട് ടെക്സ്റ്റ് എന്ന് എടുത്ത ശേഷം ഇവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ കാണുന്ന അലൈൻമെൻറ്റ് സെൻറ്ററാക്കി കൊടുക്കുക. റോബോട്ടിക് റെഗുലർ കാണുന്നുണ്ടല്ലോ, അതൊരു ഫോണ്ടാണ്. അത് കറക്റ്റായിട്ട് ഈ ഫോണിൽ തന്നെ കൊടുക്കുക. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കളറ് വൈറ്റ് കൊടുക്കുക. 18 PT എന്ന് പറയുന്ന സൈസാണ് കറക്റ്റായിട്ട്. ഇത് ആവശ്യാനുസരണം ഒരു 28x32 കൊടുക്കുന്നുണ്ട്. അതിന് ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം മൂവ് ഓൺ ട്രാൻസ്ഫോൺ ചെന്നിട്ട് നമ്മുടെ ഫസ്റ്റ് ലൈൻ താഴെ കൊണ്ടുവെക്കണം. അതിനാണ് താഴോട്ട് ഡ്രാഗ് ചെയ്യുക. താഴോട്ട് ഡ്രാഗ് ചെയ്ത് താഴെ കൊണ്ടുവച്ച ശേഷം നമുക്ക് ഈ ടെക്സ്റ്റിലാണ് നമ്മൾ എഫക്റ്റുകൾ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് അത് ഈ എഫക്റ്റുകൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് എല്ലാം കണ്ടു മനസ്സിലാക്കുക. നമ്മൾ ആ ലെയറിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുന്നു. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിലേക്ക് എത്തുന്ന ശേഷം ടെക്സ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. എഫക്റ്റ് ബ്രൗസറിൻ്റെ അവിടെ പോയി TEX എന്ന് കൊടുക്കുന്നത് ടെക്സ്റ്റ് സ്പേസിങ് കാണുന്നുണ്ടല്ലോ ഫസ്റ്റിലേ കാണുന്നത്, അത് സെലക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സിലൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ലെറ്റർ സ്പേസിങ് അതായത് അക്ഷരകം തമ്മിലുള്ള അകലമാണ് നമ്മളൊരു 6x7x6 കൊടുക്കുന്നുണ്ട്. 6% കൊടുക്കുക. അത്ര മാത്രം കൊടുത്താൽ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അഡാപ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത് നമ്മൾ എടുക്കാൻ പോകുന്ന ടെക്സ്റ്റ് ട്രാൻസ്ഫോം മെയിനായിട്ടുള്ളതാണ്. ടെക്സ്റ്റ് ട്രാൻസ്ഫോം കൊടുക്കുന്നു. ടെക്സ്റ്റ് ട്രാൻസ്ഫോം എടുത്തിട്ട് സ്റ്റാൻഡേർഡ് സെറ്റിങ്സിലൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ടെക്സ്റ്റ് ട്രാൻസ്ഫോം എടുത്തിട്ട് ഇവിടെ സ്റ്റാർട്ടും എൻഡ് ഫേസ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. താഴെ കാണുന്ന കമ്പോണൻ്റ് കാണുന്ന ലെറ്റർ ആയിരിക്കണം, ആങ്കർ ലെയറും ആയിരിക്കും. പ്രത്യേക ശ്രദ്ധിക്കുക, കമ്പോണൻ്റ് ലെറ്ററും ലെയറ് ആയിരിക്കണം. അതിനുശേഷം സ്കെയിൽ എടുക്കുക. സ്കെയിൽ എടുത്ത ശേഷം അതിനകത്ത് 3 കീ ആഡ് ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിലെ, എൻഡിങ്ങിലെ, കറക്റ്റ് സെൻറ്ററിലെ 3 കീ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. സ്കെയിലിനകത്താണ് നമ്മൾ കീ ആഡ് ചെയ്തിരിക്കുന്നത്. സെൻറ്ററിലെ കീ 0.00 തന്നെ ആയിരിക്കണം. സ്റ്റാർട്ടിങ് കൊടുക്കുന്ന കീ ഫുള്ളായിട്ട് ഇടത്തെ സെല്ലിലൂടെ ഡ്രാഗ് ചെയ്യുന്നത് -1 ആയിരിക്കും. അത്രയും മാത്രം കൊടുക്കുക. എൻഡിങ്ങിൽ കൊടുക്കുന്ന കീ 1/80/84 കൊടുക്കുക. 0.84/86/85 കൊടുക്കുക. അത്രയും മാത്രം കൊടുത്താൽ 80 കൊടുത്താൽ 80 മുകളിലോട്ട് മാത്രം കൊടുക്കുക. ഇത്രയും കൊടുത്ത ശേഷം നമുക്ക് അതിൻ്റെ 2 കീയുടെ നടുക്ക് വെച്ചിട്ട് ഈ ഗ്രാഫ് സെലക്ട് ചെയ്യുക. ലെഫ്റ്റ് സൈഡിലെ കീ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, ലെഫ്റ്റ് സൈഡിലെ ഗ്രാഫാണത്. അതിനുശേഷം അതിൻ്റെ ഒരു കോപ്പി എടുക്കുക. റൈറ്റ് സൈഡിൽ കറക്റ്റായിട്ട് കൊണ്ടുവച്ച ശേഷം അവിടെ പേസ്റ്റ് കൊടുത്തിട്ട് റിവേഴ്സ് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. കറക്റ്റായിട്ട് ഇത്രയും മാത്രം കൊടുക്കുക. സ്ട്രെച്ച് എടുത്ത ശേഷം ഇവിടെയും നമ്മൾ ആ മുമ്പ് കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് തന്നെ കീ വീണ്ടും
ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന കീയുടെ വാല്യൂ ഫുള്ളായിട്ട് ഇടത്തോട്ട് ട്രാക്ക് ചെയ്യുക, -1 തന്നെ ആയിരിക്കണം. സെൻറ്ററിലെ കീ 0.00 തന്നെ റൈറ്റ് സൈഡ് ട്രാക്ക് ചെയ്യുന്നത് നമുക്കൊരു ഒരു 50 കൊടുക്കും. കറക്റ്റായിട്ട് 0.50 തന്നെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്ത് ഓവർ റൈഡ് ഫിൽ കളറുണ്ട്, അത് എനേബിൾ ചെയ്യുക. അതിൻ്റെ കളറ് വൈറ്റ് തന്നെ ആക്കി കൊടുക്കുക. അതിനകത്ത് താഴോട്ട് ഡ്രാഗ് ചെയ്യുക. താഴോട്ട് ഡ്രാഗ് ചെയ്യുന്നതിനകത്ത് ഇതിനകത്ത് ഷെയ്പ്പിനകത്ത് സ്മൂത്ത് സെലക്ട് ചെയ്യുക. താഴെ റാൻഡം ഓർഡർ കാണുന്ന അത് എനേബിൾ ചെയ്യുക. ഇത്രയും മാത്രം ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. അടുത്ത എഫക്റ്റ് നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്, കണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത എഫക്റ്റും ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് എഫ് ടി ക്ലിക്ക് ശേഷം എക്സ്പോഷറാണ്, ഈ എക്സ് എന്ന് കൊടുക്കുക. ഈ എക്സ് എന്ന് മാത്രം കൊടുത്താൽ മതി. എക്സ്പോഷർ ആൻഡ് ഗാമ സെലക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിംഗ്സ് ആഡ് കൊടുക്കുക. എക്സ്പോഷറിൻ്റെ വാല്യൂ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇരിക്കി കൊടുക്കുക, കുറച്ച് മാറ്റി ഇരിക്കി ഇരിക്കുക. എക്സ്പോഷറാണ് 2 കീ കൊടുക്കുന്നത്, അതിൽ 2 കൊടുക്കുന്ന കീയുടെ വാല്യൂ 0.00 തന്നെയും സ്റ്റാർട്ടിങ് കൊടുക്കുന്ന വാല്യൂ കറക്റ്റായിട്ട് നമ്മൾ വലത്തോട്ട് ഡ്രാഗ് ചെയ്യുക, ഒരു 1.50 തന്നെ കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ നടുക്ക് സെൻറ്റർ വെച്ചിട്ട് ഇതുപോലെ ഗ്രാഫ് എടുക്കുക. ഗ്രാഫ് കർവ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനൊരു ഗ്രാഫ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം വീണ്ടും നമ്മൾ അടുത്ത എഫക്റ്റാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ അടുത്തായിട്ട് പിഞ്ച് ബൾഗ് എന്ന് പറഞ്ഞ് PA എന്ന് കൊടുക്കുന്ന പിഞ്ച് ബൾഗ് ആണെന്നുണ്ടല്ലോ, പിഞ്ച് ബൾഗ് സെലക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സിലൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സ്ട്രെങ്ത് എടുത്ത ശേഷം അതിൻ്റെ സെൻട്രലല്ല കുറച്ച് മാറ്റി ഒരു കീ കൊടുക്കുക. അതിനുശേഷം സ്റ്റാർട്ടിങ്ങിലും ഒരു കീ കൊടുക്കുക. നമ്മൾ സെൻട്രൽ കൊടുത്തിരിക്കുന്ന കീയുടെ വാല്യൂ കറക്റ്റായിട്ട് അതിൻ്റെ വാല്യൂ 0.00 തന്നെ ആയിരിക്കണം. കറക്റ്റായിട്ട് മൈനസ് ആയിരിക്കും കിടക്കുന്നത്, അത് കറക്റ്റായിട്ട് 0.00 തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന വാല്യൂ കറക്റ്റായിട്ട് സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്നതിൻ്റെ വാല്യൂ നമ്മൾ അത് എന്തുമാത്രം സൂം ആകണമെന്നുള്ള അനുസരിച്ചിരിക്കും. കറക്റ്റായിട്ട് ഞാനൊരു വാല്യൂ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഞാനൊരു 68-70 കൊടുക്കും, 0.70 കൊടുക്കുന്നുണ്ട്. ഗ്രാഫ് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഗ്രാഫ് കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം ഇനി നമുക്ക് അടുത്ത എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത ലെയർ ക്ലിക്ക് ഇപ്പോൾ ഉണ്ടല്ലോ, ടെക്സ്റ്റിൻ്റെ പകുതി എഫക്റ്റ് വന്നിട്ടുണ്ട്. അതിനുശേഷം എഫക്റ്റ് എടുക്കുക. ഇനി നമുക്ക് ഗോഷം ബ്ലർ എന്ന് പറഞ്ഞ ബ്ലർ എഫക്റ്റാണ്, GA എന്ന് കൊടുക്കുക. GA എന്ന് കൊടുക്കുന്നത് ഗോഷം ബ്ലർ കാണുന്നുണ്ടല്ലോ. ഗോഷം ബ്ലർ സ്റ്റാൻഡേർഡ് സെറ്റിങ്സിലൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും എടുത്ത ശേഷം ഇവിടെ നമ്മൾ 2 കീ ആഡ് ചെയ്ത് കൊടുക്കുന്നു. സ്റ്റാർട്ടിങ്ങിലാണ് 2 കീയും കൊടുക്കുന്നത്. കറക്റ്റായിട്ട് 2 കീ ആഡ് ചെയ്ത് കൊടുക്കുന്നു. സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന നമ്മൾ എന്തുമാത്രം ബ്ലർ എഫക്റ്റ് വേണമെന്നനുസരിച്ച് 3.305 കൊടുക്കുക. രണ്ടാമത് കൊടുക്കുന്നു 0.00 തന്നെ ആയിരിക്കണം. കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടി അടുപ്പിച്ച് കൊടുക്കാം. രണ്ടാമത് കൊടുത്ത ഗീ കുറച്ച് ബ്ലറായ മതി. പെട്ടെന്ന് ബ്ലർ എഫക്റ്റ് മാറാൻ വേണ്ടിയാണ് രണ്ടാമത്തെ ഗീ അടുപ്പിച്ച് കൊടുത്തത്. ഗ്രാഫ് എടുക്കുക. ഇതിനുശേഷം ഇങ്ങനൊരു ഗ്രാഫ് കൊടുക്കുക. കറക്റ്റായിട്ട് പെട്ടെന്ന് വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ഗ്രാഫ് നമ്മൾ കൊടുക്കുന്നത്. കറക്റ്റായിട്ട് കണ്ടല്ലോ. അതിനുശേഷം നമുക്ക് എക്സ്പോഷറിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഒത്തിരി ബ്രൈറ്റ് കൂടാൻ വേണ്ടി അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ലെയർ ക്ലിക്ക് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്താൽ മതി. കണ്ടല്ലോ, ഇത്രയും മാത്രം ചെയ്യുക. ഇത്രയും ചെയ്യുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. അതിനുശേഷം അത് ലെയറിൽ ക്ലിക്ക് ചെയ്ത ശേഷം അതിൻ്റെ ഒരു കോപ്പി എടുക്കുക. ആ ലെയറ് നമുക്കിനി വേറെ എഡിറ്റ് ടെസ്റ്റ് മാത്രം കൊടുത്താൽ മതി. ആ ലെയറിൽ ക്ലിക്ക് ചെയ്യുക, അതിൻ്റെ ഒരു കോപ്പി ടു ലെയർ എടുക്കുക. നെക്സ്റ്റ് ലൈൻ വരേണ്ടത് കൊണ്ടുപോയ ശേഷം പേസ്റ്റ് ലെയർ കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് എഡിറ്റ് ടെസ്റ്റ് താഴെ കാണുന്നുണ്ട്. എഡിറ്റ് ടെസ്റ്റ് എടുക്കുക, ആ ലൈൻ ഡിലീറ്റ് ചെയ്ത് കളയുക. നെക്സ്റ്റ് ലൈൻ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇവിടെ നമ്മൾ നോട്ട് പാഡിൽ സേവ് ചെയ്ത് വെച്ചുകൊണ്ട് അത് ലോങ് പ്രസ് ചെയ്ത ശേഷം സെക്കൻഡ് ലൈൻ കോപ്പി എടുക്കുന്നു. കോപ്പി എടുത്ത ശേഷം വീണ്ടും നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക, അവിടെ കൊണ്ടുപോയി പേസ്റ്റ് കൊടുക്കുക. വേറെ എഫക്റ്റുകളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എൻഡിങ് വരെ പേസ്റ്റ് കൊടുക്കുക, എഡിറ്റ് ടെസ്റ്റ് എടുക്കുക. കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം മതി. നമ്മൾ നെക്സ്റ്റ് ലൈനും ഇതുപോലെ തന്നെ കൊണ്ടുപോയിട്ട് ഓൾറെഡി കോപ്പി എടുത്തുകൊണ്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ടെസ്റ്റ് എടുക്കുക. അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം നമ്മൾ നോട്ട് പാഡിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന മൂന്നാമത്തെ ലൈനും ഇതുപോലെ തന്നെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം വീണ്ടും നമ്മൾ ഇവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് ഫോട്ടോയ്ക്കുള്ള മൂവിങ് എഫക്റ്റാണ്. അത് ഓൾറെഡി എഫക്റ്റ് പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ടും കൊടുത്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ ബാക്ക് അടിക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്നാമതില്ല ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് എടുത്ത ശേഷം ഇത്ര എഫക്റ്റുകൾ നമ്മൾ കോപ്പി എടുക്കുന്നു. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. ഇത്തരം ചെയ്യുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. അതിനുശേഷം നമുക്കൊരു ടെംപ്ലേറ്റ്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ടെംപ്ലേറ്റ്സ് ഡൗൺലോഡിങ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് വന്ന ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്ന ശേഷം നമ്മൾ ടെംപ്ലേറ്റ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നു.
ആ ടെംപ്ലേറ്റ്സിനൊന്ന് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ഡ്രാഗ് ഓപ്ഷൻ ചെയ്തിട്ട് മൂന്നാമത് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് മാക്സിമം സൂം ആക്കി കൊടുക്കുക. നിങ്ങൾ സെൻറ്ററിൽ ഒരു ലൈൻ കാണുന്നുണ്ടല്ലോ, അത് ഫില്ലാകുന്ന രീതി കറക്റ്റായിട്ട് സൂം ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് സൂം ആക്കി കൊടുത്ത ശേഷം ബാക്ക് അടിക്കുക, വാല്യൂ 3547 തന്നെ കൊടുക്കുക. ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നിട്ട് ലൈറ്റിനകത്ത് സ്ക്രീൻ കൊടുക്കാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എല്ലാവരും നൽകിക്കുക. എഡിറ്റും വീഡിയോ പഠിക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോ സെലക്ട് ചെയ്യുക. വീഡിയോസിനകത്ത് എക്സ്പോർട്ട് റെസൊല്യൂഷൻ സെലക്ട് ചെയ്യുക. ഇതിനകത്ത് സൂട്ടബിൾ ആകുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം താഴെ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താങ്ക് യു ഓൾ.